ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. 6ാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന യൂണിറ്റ് 3 ഗ്ലിംസസ് ഓഫ് നേച്ചർ എന്ന് പറയുന്ന യൂണിറ്റിലെ ലാസ്റ്റ് പോർഷനായ ദ ബുക്ക് ഓഫ് നേച്ചർ എന്ന് പറയുന്ന ലെസണിലെ ആക്ടിവിറ്റീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആക്ടിവിറ്റീസിലേക്ക് കടക്കാം. പേജ് നമ്പർ 92, ആക്ടിവിറ്റി നമ്പർ 1. I am afraid I can only tell you very little in these letters of mine. What does the expression I am afraid mean? Choose the best option from those given below in the box. എന്താണ് I am afraid I can only tell you very little in these letters of mine. അപ്പോൾ എനിക്ക് പേടിയാകുന്നു. ഇവിടെ I am afraid എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? I am afraid എന്നതിൻ്റെ മീനിങ് എന്താണ്? അപ്പോൾ അതിന് 3 ഓപ്ഷൻസ് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതാണ് അപ്രോപ്രിയേറ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാൻ. അത്രയേ ഉള്ളൂ ആക്ടിവിറ്റി നമ്പർ 1. അപ്പോൾ നമുക്ക് വായിച്ച് നോക്കാം. നെഹ്റു ഈസ് അഫ്രേഡ് ടു ടെൽ സംതിങ്. അപ്പോൾ നെഹ്റുവിന് എന്തോ ഒരു കാര്യം പറയാൻ പേടിയായിട്ടാണ്. അങ്ങനെയാണോ? അതല്ല. നെഹ്റു ഫീൽസ് ദാറ്റ് ഇന്ദിര വിൽ ബി ഫ്രൈറ്റേൺഡ്. അപ്പം ഇന്ദിര പേടിക്കുമെന്ന് നെഹ്റു ചിന്തിച്ചുകൊണ്ടാണോ? അതുമല്ല. ദെൻ ലാസ്റ്റ് വൺ, നെഹ്റു ഈസ് ഡൗട്ട്ഫുൾ വെദർ ഹിസ് ലെറ്റേഴ്സ് വിൽ നോട്ട് ബി സഫിഷ്യൻറ്റ് ടു പ്രൊവൈഡ് കംപ്ലീറ്റ് ഇൻഫോർമേഷൻ. തൻ്റെ ലെറ്റർ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഇൻഫോർമേഷൻ കൊടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളൊരു സംശയമായിരുന്നു നെഹ്റുവിന്. അപ്പോൾ ഏതാണ് റൈറ്റ് ആൻസർ? ഓപ്ഷൻ 3 ആണ്. നെഹ്റു ഈസ് ഡൗട്ട്ഫുൾ വെദർ ഹിസ് ലെറ്റേഴ്സ് വിൽ നോട്ട് ബി സഫിഷ്യൻറ്റ് ടു പ്രൊവൈഡ് കംപ്ലീറ്റ് ഇൻഫോർമേഷൻ. അപ്പോൾ അത് മാർക്ക് ചെയ്യുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ആക്ടിവിറ്റി നോക്കാം. ആക്ടിവിറ്റി 2, നെഹ്റു ടെൽസ് ദ സ്റ്റോറി ഓഫ് എ പെബിൾ. റീഡ് ഇറ്റ്. അപ്പോൾ ഒരു പെബിളിൻ്റെ സ്റ്റോറി നെഹ്റു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് വായിച്ച് നോക്കാം. വൺസ് അപ്പോൺ എ ടൈം long ago, the stone was a bit of a rock with plenty of edges and corners. Probably it rested on some mountainside. Then came the rain and washed it down to the little valley where it found a mountain stream which pushed it on and on till it reached a little river, and the little river took it to a big river, and all the while it was rolling at the bottom of the river. Its edges were worn away and its rough surface made smooth and shiny. Thus it became a pebble. The river carried it again and it became smaller and smaller till at last it became a grain of sand and joined its brothers and the seaside to make a beautiful beach. The little children used it to make castles out of a sand. അപ്പോൾ എന്താണ് ഒരു പെബിളിൻ്റെ ഒരു സ്റ്റോറിയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു വലിയ കാണാൻ ഭംഗിയൊന്നും ഇല്ലാത്തൊരു കല്ല് അതിങ്ങനെ വന്നിട്ട് പെബിളായിട്ട് മാറി. ഇങ്ങനെ അതിൻ്റെ സ്മൂത്ത് എഡ്ജായതും അതുപോലെ തന്നെ റഫ് സർഫേസസ് ഒക്കെ പോയിട്ട് അതൊരു പെബിളായിട്ട് മാറുന്ന ഒരു സ്റ്റോറിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇമാജിൻ ദാറ്റ് ദ പെബിൾ ഈസ് ടെല്ലിങ് ഇറ്റ്സ് ഓൺ സ്റ്റോറി. ഹൗ വുഡ് ദ സ്റ്റോറി ബി? യു മേ ബിഗിൻ ലൈക്ക് ദിസ്. അപ്പോൾ ഇത് നെഹ്റു പറയുന്ന പെബിളിൻ്റെ സ്റ്റോറി നെഹ്റു പറയുന്നതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റോറി പെബിൾ തന്നെ പറയുകയാണെങ്കിൽ പെബിളിൻ്റെ സ്റ്റോറി തന്നെ പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും പെബിൾ പറയാന്നതാണ് നമ്മുടെ ആക്ടിവിറ്റി. അപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. യു മേ ബിഗിൻ ലൈക്ക് ദിസ്. അപ്പോൾ ഇതുപോലെ തുടങ്ങാൻ പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. വൺസ് അപ്പോൺ എ ടൈം ലോങ് ഐ വാസ് എ ബിറ്റ് ഓഫ് എ റോക്ക് വിത്ത് പ്ലെൻറ്റി ഓഫ് എഡ്ജസ് ആൻഡ് കോർണേഴ്സ്. അപ്പോൾ ഒരു സമയത്ത് എനിക്ക് ഒരുപാട് കോർണേഴ്സും എഡ്ജസും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു റോക്ക് ആയിരുന്നു ഞാൻ. പ്രോബബ്ലി ഐ റെസ്റ്റഡ് ഓൺ സം മൗണ്ടെയിൻ സൈഡ്. അപ്പം ഞാൻ പ്രോബബ്ലി ഇടയ്ക്കിടയ്ക്ക് എവിടെ ആയിട്ടാണ് മൗണ്ടെയിൻ സൈഡിലായിട്ട് റെസ്റ്റ് എടുക്കുകയാണ് ചെയ്യാറ് എന്ന് പറഞ്ഞിട്ട് അവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് നോക്കാം. Then came the rain and washed me down to the little valley where I found a mountain. പിന്നെ റെയിൻ വന്നിട്ട് ഞാൻ വാലിയിലേക്ക് ഇറങ്ങി. പിന്നെ ഞാനൊരു മൗണ്ടെയിൻ ഫൗണ്ട് ചെയ്തു. which pushed me on until I reached a little river. പിന്നെ ഞാൻ എങ്ങോട്ടേക്ക് എത്തി? പിന്നെ ഞാനൊരു റിവറിലേക്ക് എത്തി. and the little river took me to the big river. പിന്നെ ലിറ്റിൽ റിവർ എന്നെ വലിയൊരു റിവറിലേക്ക് കൊണ്ടുപോയി. and all the while I was rolling at the bottom of the river. അപ്പോൾ ഞാൻ ഈ റിവറിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കുക ആയിരുന്നു. റോളിങ് മൈ എഡ്ജസ് ഹാവ് worn away and my rough surface was made smooth and shiny. അപ്പോൾ ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കുമ്പോൾ എന്താണ് എൻ്റെ റഫ് സർഫേസസ് ഒക്കെ പോയി ഞാൻ സ്മൂത്തായി ഷൈനിങ്ങും സ്മൂത്തും ആയി. ദസ് ഐ ബിക്കം എ പെബിൾ. പിന്നെ ഞാൻ എന്തായി? അങ്ങനെ ഞാൻ സ്മൂത്തായി റഫ് സർഫേസസ് ഒക്കെ പോയിട്ട് സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ട് അങ്ങനെ ഞാനൊരു പെബിളായി മാറി.
The river carried me again and I become smaller and smaller. പിന്നെയും എന്നെ റിവർ എടുത്തു കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ഇതിനേക്കാൾ ചെറുതായി. Till at last I become a grain of sand and joined my brothers at the seaside to make a beautiful beach. പിന്നെ എന്താണ് ഉണ്ടായി? പിന്നെ ഞാനൊരു സാൻഡിൻ്റെ ഒരു ഗ്രെയിനായി, മണൽ തരിയായി. Then ബീച്ചിലേക്ക് ഞാൻ പോയി. The little children used to play by making castles out of sand. അപ്പോൾ പിന്നെ കുട്ടികൾ മണലിൽ നിന്ന് ഇതൊക്കെ എടുത്തിട്ട് കളിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് എൻ്റെ സ്റ്റോറി. അപ്പോൾ ഇങ്ങനെയാണ് പെബിളിൻ്റെ സ്റ്റോറി പറയുകയാണെങ്കിൽ വരിക. ഓക്കെ, ഇനി നെക്സ്റ്റ് പേജ് നമ്പർ 93, ആക്ടിവിറ്റി നമ്പർ 3. The present world faces many threats. It is our duty to protect nature. Imagine that your school natural club is organizing an awareness program to protect nature. Prepare a speech for the occasion. അപ്പോൾ എന്താണ്? The present world faces many threats. അപ്പോൾ ഇപ്പോഴത്തെ വേൾഡ് എന്ന് പറയുന്നത് ഒരുപാട് ത്രെട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ഈ വരുന്ന ത്രെട്ടിൽ നിന്നൊക്കെ നമ്മുടെ നേച്ചറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്കൂൾ നാച്ചുറൽ ക്ലബ്ബ് ഒരു അവയർനെസ് പ്രോഗ്രാം, പ്രൊട്ടക്ട് നേച്ചർ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഒരു അവയർനെസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ആ ഒക്കേഷന് ഒരു സ്പീച്ച് തയ്യാറാക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫീച്ചേഴ്സ് ഓഫ് എ സ്പീച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ച് നോക്കിയിട്ട് നമുക്ക് ഒരു സ്പീച്ച് തയ്യാറാക്കി നോക്കാം. ഫീച്ചേഴ്സ് ഓഫ് എ സ്പീച്ച്. അപ്പോൾ ഒരു സ്പീച്ചിന് വേണ്ട ഫീച്ചേഴ്സ്: ഹൂ ഈസ് എ സ്പീച്ച് അഡ്രസ്ഡ് ടു, വാട്ട് ഈസ് ദ സാലുവേഷൻ, ഹൗ വിൽ യു ബിഗിൻ ദ സ്പീച്ച്, യു ക്യാൻ ബിഗിൻ യുവർ സ്പീച്ച് വിത്ത് എ കൊട്ടേഷൻ, വിച്ച് ലൈൻ വുഡ് യു ലൈക്ക് ടു കോട്ട്, വാട്ട് ആർ ദ ഐഡിയാസ് ദാറ്റ് യു വിഷ് ടു കൺവേ, സീക്വൻസ് യുവർ ഐഡിയാസ് അക്കോർഡിംഗ് ടു ദെയർ ഓർഡർ ഓഫ് ഇമ്പോർട്ടൻസ്, ഹൗ വിൽ യു കൺക്ലൂഡ് യുവർ സ്പീച്ച്. അപ്പോൾ ആരോടാണ് സ്പീച്ച് പറയുന്നത്? അവരെ കുറിച്ച് എഴുതുക. പിന്നെ നിങ്ങൾ സ്പീച്ചിൻ്റെ കണ്ടൻറ്റ് എന്താണ്, നിങ്ങൾ എങ്ങനെയാണ് സ്പീച്ച് തുടങ്ങേണ്ടത്, പിന്നെ ഒരു കൊട്ടേഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ കോട്ട് എന്താണ് നമ്മൾ കൊടുക്കുക, അതുപോലെ തന്നെ എന്ത് ഐഡിയയാണ് നിങ്ങൾ സ്പീച്ചിലൂടെ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഐഡിയാസൊക്കെ എങ്ങനെയാണ് സ്പീച്ചിൽ സീക്വൻസ് ചെയ്തിട്ട് ആദ്യം ഏതാണ് പറയുന്നത്, രണ്ടാമത് ഏതാണെന്നൊക്കെ നോക്കാം. പിന്നെ ഹൗ വിൽ യു കൺക്ലൂഡ് യുവർ സ്പീച്ച്, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് സ്പീച്ച് അവസാനിപ്പിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മളൊരു സ്പീച്ച് തയ്യാറാക്കാൻ. അപ്പോൾ നമുക്ക് സ്പീച്ച് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. ഗുഡ് മോർണിംഗ് ഹോണറബിൾ ചീഫ് ഗസ്റ്റ്, പ്രിൻസിപ്പൽ, ടീച്ചേഴ്സ് ആൻഡ് മൈ ഡിയർ ഫ്രണ്ട്സ്. അപ്പോൾ അവിടെ ഇരിക്കുന്നവരിനൊക്കെ അഭിസംബോധന ചെയ്ത് നമ്മൾ തുടങ്ങുകയാണ്. ടുഡേ വി ഹാവ് ഗാദർഡ് ഹിയർ ടു ടേക്ക് പാർട്ട് ഇൻ ആൻ അവയർനെസ് പ്രോഗ്രാം ഓർഗനൈസ്ഡ് ബൈ എൻ സ്കൂൾ നാച്ചുറൽ ക്ലബ്. ആസ് എ മെമ്പർ ഓഫ് ദ ക്ലബ് ഐ എം ഗ്ലാഡ് ടു ബി ഹിയർ ടു ടോക്ക് അബൌട്ട് ദ കൺസർവേഷൻ ഓഫ് നേച്ചർ. അപ്പോൾ എന്താണ് ആദ്യം തുടങ്ങി, സ്കൂൾ നാച്ചുറൽ ക്ലബ്ബുമായി ബന്ധപ്പെട്ട ഒരു അവയർനെസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു. ദെൻ ഏത് ടോപ്പിക്കാണ്? കൺസർവേഷൻ ഓഫ് നേച്ചർ എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു. ഓൾ ഓഫ് us know that our environment is getting polluted in many ways. അപ്പോൾ ഒരുപാട് വേകളിലൂടെ നമ്മുടെ എൻവിയോൺമെൻറ്റ് എന്താണ് പൊല്യൂട്ടഡ് ആയിട്ട് കൊണ്ടിരിക്കുകയാണ്. ഹു ഈസ് റെസ്പോൺസിബിൾ ഫോർ ദിസ്? അപ്പോൾ ചോദിക്കുകയാണ് ആരാണ് ഇതിൻ്റെ ആരാണ് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്? നൺ അതർ ദാൻ ഹ്യൂമൻ ബീങ്സ്. മോസ്റ്റ് ഓഫ് അവർ സ്ട്രീംസ് ആൻഡ് റിവേഴ്സ് ആർ പൊല്യൂട്ടഡ്. വാട്ട് അബൌട്ട് ദ ലാൻഡ്? അപ്പോൾ നമ്മൾ ഹ്യൂമൻ ബീങ്സാണ് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. റിവേഴ്സും സ്ട്രീംസും ഒക്കെ പൊല്യൂട്ടഡ് ആയിട്ടുണ്ട്. ലാൻഡിൻ്റെ അവസ്ഥ എന്താണെന്ന് നമ്മൾ സ്പീച്ചിൽ ചോദിക്കുകയാണ്. തിങ്ക് അബൌട്ട് ദ എയർ വി ബ്രെത്ത് and the water we drink. Pollution is spreading like wildfire, eating up the whole earth. Can we do anything to prevent it? Sure, we as children can make a difference. We need to protect the air we breathe, the water we drink and the land on that we live. We have to protect nature for our future. അപ്പോൾ എന്താണ്, നമ്മളാണ് ഇതിൻ്റെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾക്കാർ. നമ്മൾ കുട്ടികൾ വിചാരിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് എയറിനെയും അതുപോലെ തന്നെ കുടിക്കുന്ന വെള്ളത്തെയും അതുപോലെ തന്നെ ജീവിക്കുന്ന ലാൻഡിനെയും എല്ലാവരെയും സംരക്ഷിക്കണം. വി ഹാവ് ടു പ്രൊട്ടക്ട് നേച്ചർ ഫോർ അവർ ഫ്യൂച്ചർ. നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നമ്മൾ വേണം നേച്ചർ പ്രൊട്ടക്റ്റ് ചെയ്യാനെന്ന് പറയുകയാണ്.
Of course, we as children can make a difference. Let us join our hands together to protect nature. Thank you. അപ്പോൾ എന്താണ് നമ്മൾ കുട്ടികൾക്ക് ഒരു ഡിഫറൻസ് കൊണ്ടുവരാൻ സഹായിക്കും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നേച്ചറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്പീച്ച് ഇവിടെ ഇങ്ങനെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു സ്പീച്ച് തയ്യാറാക്കേണ്ടത്. ഓക്കെ, ഇനി നെക്സ്റ്റ് സ്പീച്ചിൻ്റെ താഴെ ഒരു എഡിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ആഫ്റ്റർ റീഡിങ് ദി സ്റ്റോറി ഓഫ് ദ പെബിൾ, Harida, a student of class 6, attempted to write the story of a tree. But there are some errors in it. Help her edit the story. അപ്പോൾ എന്താണ് ഈ പെബിളിൻ്റെ സ്റ്റോറി വായിച്ചതിന് ശേഷം ഹരിത എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻറ്റ് സ്റ്റോറി ഓഫ് എ ട്രീ, ഒരു മരത്തിൻ്റെ സ്റ്റോറി എഴുതി. ബട്ട് ദർ ആർ സം എറേഴ്സ് ഇൻ ഇറ്റ്. അപ്പോൾ അതിൽ കുറച്ച് എറേഴ്സ് ഉണ്ട്. ഹെൽപ്പ് ഹെർ എഡിറ്റ് ദ സ്റ്റോറി. അപ്പോൾ അവളെ ഈ സ്റ്റോറി എഡിറ്റ് ചെയ്യാൻ നമുക്കൊന്ന് സഹായിച്ച് നോക്കാം. അപ്പോൾ എറേഴ്സ് ഉള്ളതൊക്കെ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ളത് വായിച്ച് നോക്കാം. വൺസ് അപ്പോൺ എ ടൈം ദ ട്രീ വാസ് എ seed planted with a gardener. with അല്ല അവിടെ വരിക, ബൈ ആണ് വരിക. once upon a time the tree was a seed planted by a gardener. it rested on the soil till the rain came. അപ്പോൾ എന്താണ് അവിടെ വരിക? ഓൾ അല്ല വരിക, ഇന്നാണ് വരിക. it rested in the soil till the rain came. Then next, the seed wished to see the outside world. അപ്പോൾ അവിടെ വിഷ് അല്ല വരിക, വിഷ്ഡ് ആണ് വരിക. The seed wished to see the outside world. It pushed out and sprout. And അല്ല വരിക, അവിടെ A ആണ് വരിക. It pushed out a sprout. From it, 2 tender green leaves peeped out. Leaf അല്ല അവിടെ വരിക, leaves ആണ്. Green leaves peeped out. The cool wind touched it hurt and sunlight shone upon it. It grew and danced in the breeze. ബ്രീസ് അതിൻ്റെ ഫുൾ സ്റ്റോപ്പ് ഉണ്ട്. എന്നിട്ട് ദായാണ് വരിക. ദാ വരുമ്പോൾ ടി ക്യാപിറ്റൽ ലെറ്റർ ആണ് വരിക. അപ്പോൾ അതാണ് അവിടുത്തെ മിസ്റ്റേക്ക്. ദ സോയിൽ ഗേവ് ഇറ്റ് ഫുഡ് ആൻഡ് വാട്ടർ. ദെൻ ഫുൾ സ്റ്റോപ്പ്. ഇറ്റ് ഗ്രോ ഇൻ സ്ട്രെങ്ത് അല്ല, ഇറ്റ് ഗ്രൂ ഇൻ സ്ട്രെങ്ത് ആൻഡ് സ്പ്രെഡ് ഔട്ട് ഇറ്റ്സ് ബ്രാഞ്ചസ്. ഇറ്റ് ഗേവ് ഷെയ്ഡ് ആൻഡ് പീപ്പിൾ ടുക്ക് റെസ്റ്റ് അണ്ടർ ഇറ്റ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് എഡിറ്റ് ചെയ്താൽ വരിക. ഇനി നമുക്ക് ലാസ്റ്റ് എന്താണ് പ്രോജക്റ്റ് വർക്കാണ്. പ്രിപ്പയർ എ കൊളാഷ് ബൈ കളക്ടിങ് പിക്ചേഴ്സ്, പേപ്പർ കട്ടിങ് ഷോയിങ് ദ ഹാർമോണിയസ് ലിവിങ് ഓഫ് മാൻ, ബേർഡ്സ്, ആനിമൽസ്, ട്രീസ് എക്സെട്ര. ഗീവ് എ സ്യൂട്ടബിൾ ടൈറ്റിൽ ടു. അപ്പോൾ അത് കൂട്ടുകാർക്കുള്ള പ്രോജക്റ്റ് വർക്കാണ്. അപ്പോൾ അത് കൂട്ടുകാർ തയ്യാറാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.